Welcome back to an amazing episode of Pathologica. In the unboxing ഒരു UPS ആണ് ZEBRONICന്റെ U725 എന്നൊരു മോഡലാണ് നമ്മൾ ഇന്നിവിടെ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ UPS വാങ്ങുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒരുപാട് സംശയം ഉണ്ടാവും. നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം നമുക്ക് ഇന്ന് സോൾവ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 2499 ആണ്. പക്ഷേ നമ്മൾ ഇത് പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് 2399 നമുക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിലവിൽ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2199 നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഒരു ചെറിയ കാല ഓഫറാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യണം. ഈ ZEBRONICS U725 എന്ന മോഡൽ നമ്മൾ പ്രിഫർ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് റേറ്റിംഗ് വരുന്നത് 4 ആണ്. അത് നിരവധി പേര് നമ്മൾ പ്രിഫർ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മോഡൽ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് അൺബോക്സിനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നു. ഇത്തരം UPS പൊതുവേ യൂസ് ചെയ്യുന്നത് നമ്മുടെ റൂട്ടേഴ്സിന് വേണ്ടിയിട്ടും അതുപോലെ LEDസിനും കമ്പ്യൂട്ടേഴ്സിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് കൂടുതൽ ഇനി അൺബോക്സിങ്ങിലൂടെ നമുക്ക് കൂടുതൽ ഈ ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടാം. അപ്പോൾ ഇതിൻ്റെ ഒരു കാറ്റലോഗ് ബുക്കും നമ്മൾ ഇതിൻ്റെ കൂടെ നമുക്ക് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ ഒരു ബുക്കിൽ നിന്ന് കിട്ടുന്നതാണ്. നമുക്ക് ഇതൊരു വാറണ്ടി ബുക്കായിട്ട് കൂടി കണക്കാക്കാവുന്നതാണ്. ഇതിന് ബാറ്ററിക്ക് ഒരു 1 ഇയറും അതുപോലെ സർക്യൂട്ട് ബോർഡിന് 2 ഇയേഴ്സുമാണ് ഇവർ വാറണ്ടി ആയിട്ട് തരുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ നോക്കിയപ്പോൾ കണ്ടത് ഇത് ISO 9001 2015 സർട്ടിഫൈഡ് ആണ് ഈ ഒരു UPS എന്ന് പറയുന്നത്. നമുക്ക് ബാക്കി ഇതിൻ്റെ പുറമേ കാണുന്ന കാര്യങ്ങൾ നമുക്കിനി കൂടുതലായിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതൊരു ബ്ലാക്ക് ആണ് ഇതിൻ്റെ ഈ പ്രൊഡക്റ്റ്. അതിനകത്ത് നല്ലൊരു ഡിസൈനാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നൊരു സൈസേ ഉള്ളൂ. അതായത് ചെറിയൊരു പ്രൊഡക്റ്റാണ് ഇത്. പക്ഷേ ഇതിൻ്റെ യൂസും അതിനനുസരിച്ച് വലുതുമാണ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് നല്ല രീതിയിൽ വെയിറ്റ് ആണ്. എനിക്ക് ഇത്ര നേരം ഇതിൽ കയ്യിൽ പിടിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലഗ്, അതിൻ്റെ വലിപ്പം ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇതിന് നല്ല രീതിയിൽ വലിപ്പമുണ്ട് ഇതിൻ്റെ പ്ലഗ് പോയിൻറ്റിന്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സ്ലോട്ട്സ് അത് 3 എണ്ണമാണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 ആംപിയറിൻ്റെ 3-പിൻ കണക്ടറാണ് ഇവിടെ വരുന്നത്. ഇത് സർജ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു സർജ് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്താലോ അല്ലെങ്കിൽ വലിയൊരു കറണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഷോർട്ടോട് കൂടിയുള്ള വന്നാലോ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇത് നോക്കിക്കോളും. നമ്മുടെ കയ്യിലിരിക്കുന്നത് 600 വാട്ടിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു വേരിയൻ്റ് കൂടെയുണ്ട്, 360 വാട്ടിൻ്റെയാണ്. അത് നമുക്ക് ചെറിയൊരു കൺസ്യൂമിംഗ് ഒക്കെ ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്താൽ മതിയാവും. പക്ഷേ നമുക്കിവിടെ ഒരു കമ്പ്യൂട്ടറിലാണ് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ 600 വാട്ടിൻ്റെ തന്നെ പർച്ചേസ് ചെയ്തത്. ഒരു 12 മിനിറ്റ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് മതിയാവും. ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് 240 വോൾട്ടും അതുപോലെ ഔട്ട്പുട്ട് ചെയ്യുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് 230 അതേപോലെ തന്നെ ഇതിന് എത്ര ഹേർട്സാണ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് 50 to 60 ഹേർട്സിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിന് ഇൻപുട്ട് ഔട്ട്പുട്ടും 60 to 50 ഹേർട്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് കോൾഡ് സ്റ്റാർട്ട് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കത് യൂസ് ചെയ്തിരുന്നാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 95% ആണ്. അതുപോലെ ഇത് സിംഗിൾ ഫേസ് ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ ബാറ്ററിയെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് സീൽഡ് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ഇത് സ്വാപ്പബിൾ അല്ല. നമുക്ക് സ്വന്തമായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്കിത് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പുതിയ ബാറ്ററി ഇതിൽ ഘടിപ്പിച്ച് തരാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ചാർജ് ആവാൻ വേണ്ടി ഓർ 90% ആവാൻ വേണ്ടി എടുക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4.6 hours ആണ്. നമുക്കിതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ വരുന്നത് ഇതിൻ്റെ ഓവർലോഡ് പ്രൊട്ടക്ഷൻ എന്നൊരു ഫീച്ചറാണ്. അതായത് എന്തെങ്കിലും ഒരു ഓവർലോഡ് ആയിട്ടുള്ള ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടാൽ നമ്മുടെ ഡിവൈസിലേക്ക് ആ ഒരു പവർ എത്താതെ നമ്മുടെ UPS അതിനെ സംരക്ഷിക്കും. അതായത് ഇതിനകത്ത് നിന്ന് തന്നെ അതിനെ കട്ട് ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ ഡിവൈസിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഫോൾട്ട് നമ്മുടെ UPSന് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അലാറമോടുകൂടിയും അതുപോലെ തന്നെ ഒരു LED നമ്മളെ അറിയിക്കുന്നതാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു LED ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഫീച്ചറാണ് സ്ലീപ്പ് മോഡ് എന്നുള്ളത്. അതായത് ഇത് സ്ലീപ്പ് മോഡിൽ കിടക്കുന്ന സമയത്തും നമ്മുടെ ഡിവൈസ് ചാർജ് ആവാൻ ഇത് പ്രത്യേകം ശ്രദ്ധിക്കും. ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് കാണാവുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം കൂടി ഇതിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു LED വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ AC പവർ, ബാറ്ററി പവർ, ലോ ബാറ്ററി, അതുപോലെ തന്നെ ഇതിൻ്റെ അലാം അതെല്ലാം കാണിക്കുന്നത് ഈ ഒരു LED ഉപയോഗിച്ചിട്ടാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ചൈനീസ് പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു
ഇൻ്റർനാഷണൽ വാറണ്ടി ഇല്ല, പക്ഷേ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതിനൊരു സർവീസ് ലഭിക്കും. ഇന്ത്യയിൽ ഇതിന് കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇതിൻ്റെ ഫോൺ നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ നമ്മുടെ അടുത്ത് ഇനി ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരം വീഡിയോസ് കൂടുതലായി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദിസ് ഈസ് ഫോർ ലെത്തലോജിക്ക. വി ആർ സൈനിങ് ഓഫ്.